ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു LR വൈബ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്രീമി യമ്മി ചിക്കൻ പിസ്സ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ചീസും ഓവനും പിസ്സ ബേസും ഒന്നും ഇല്ലാതെയാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും മാത്രം ഇട്ടിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പൊ നമ്മളിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു 1/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ അത്രയും പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലൊട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ നല്ല മൈദ ഒക്കെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ മെൽറ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളൊരു 1/4 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി പാൽ കൂടെ ഇവിടെ ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ വൈറ്റ് സോസ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായി വരട്ടെ. നമ്മുടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മൈദയും പാലും കൂടിയിട്ട് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ വൈറ്റ് സോസ് ഇവിടെ റെഡിയായി. ഈ ഒരു പിസ്സയിലേക്ക് നമ്മളുടെ ചീസിനേക്കാളും കോമ്പിനേഷൻ വൈറ്റ് സോസ് ആണ് ടേസ്റ്റ്. അതുകൊണ്ടാണ് നമ്മളിവിടെ വൈറ്റ് സോസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈ പിസ്സയിലേക്ക് നമ്മൾ ചീസ് ആഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ടോപ്പിംഗ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളുടെ പാൻ ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഓയിൽ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ആഡ് ചെയ്യും. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ ചിക്കൻ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചിക്കൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു 1/2 ചിക്കനേ എടുക്കുന്നുള്ളൂ. എന്നാൽ തന്നെ നമ്മളുടെ പിസ്സ നന്നായിട്ട് കവർ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു 1/2 പാർട്ട് ചിക്കൻ ഇതിൽ നിന്ന് മാറ്റുകയാണ്. നമുക്ക് ഇത്രയും ചിക്കനേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു
മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ സവാള ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ സവാള നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധിക ടൈം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കെച്ചപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ടോപ്പിങ്ങിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഈ ഒരു മസാലയിൽ കൂടെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഈ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മളുടെ ടോപ്പിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയും മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ പിസ്സയുടെ ബേസ് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളുടെ പിസ്സ ബേസിന് വേണ്ടിയിട്ട് നമ്മളൊരു 4 മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മുട്ടയിലേക്ക് 4 ബ്രെഡ് സൈസസ് ആണ് നമ്മളുടെ മെഷർമെൻറ്റ്. അപ്പോൾ നിങ്ങൾ എത്രയാണ് മുട്ട എടുക്കുന്നത് അത്ര തന്നെ ബ്രെഡും എടുക്കുക. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഇതുപോലെ റഫായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ എഗ്ഗ് പെട്ടെന്ന് തന്നെ ജ്യൂസി ആയി കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ബ്രെഡും ജ്യൂസായി കിട്ടും. നമ്മൾ 4 ബ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ പിസ്സ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിസ്സ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പിസ്സ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളുടെ പാൻ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്കൊരു കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത്രയും ഓയിൽ മതി. നമുക്കിത് എല്ലായിടത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ പിസ്സ ബേസ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിതൊരു 40 സെക്കൻഡ് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ടോപ്പിംഗ് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ 40 സെക്കൻഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മളുടെ ടോപ്പിംഗ് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ 40 സെക്കൻഡ് മാത്രം കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കട്ടെ. കാരണം നമ്മളുടെ ഇതിൻ്റെ താഴത്തെ ഭാഗം മാത്രം ഒന്ന് കുക്കായാൽ മതി. മുകളിൽ കുക്കാകുമ്പോൾ മുകളിലധികം കുക്കായി കഴിഞ്ഞാൽ നമ്മളുടെ ടോപ്പിംഗ് വെച്ച് കൊടുത്താൽ അത് പിസ്സയിൽ അങ്ങനെ പിടിക്കില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടില്ല. അതുകൊണ്ടാണ്. ഇനി നമുക്കിത് ഫുള്ള് ഫില്ല് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ ടോപ്പിംഗ് എത്തണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിക്കനും ഇങ്ങനെ കടിക്കാൻ കിട്ടിയാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ടും ടോപ്പിംഗ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ വൈറ്റ് സോസ് ഇട്ടു. വൈറ്റ് സോസ് ഇട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ടൊമാറ്റോ കെച്ചപ്പ് വെച്ച് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് നമ്മളുടെ ടോപ്പിങ്ങിൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കെച്ചപ്പ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി യമ്മി ചിക്കൻ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ
നമ്മളുടെ ക്രീമി യമ്മി ചിക്കൻ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും ഈ ഒരു റെസിപ്പി. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമുക്കൊരു അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.